നമസ്കാരം. പൊല്ലാപ്പുകളിൽ നിന്ന് പൊല്ലാപ്പുകളിലേക്കാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ യാത്ര. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് മഹാപ്രളയവും മഹാമാരിയും ഒക്കെ നിറഞ്ഞാടിയതിനാൽ വലിയ അഴിമതികളൊന്നും പുറത്തു വന്നിട്ടില്ലായിരുന്നു. എന്നാൽ ഭരണ തുടർച്ച കിട്ടിയപ്പോൾ മുതൽ സർക്കാർ അടിമുടി അഴിമതിക്കാരായി മാറി. എല്ലാ കള്ളത്തരങ്ങൾക്കും കൂട്ടുനിന്ന ഘടകകക്ഷികളും ഇപ്പോൾ കള മാറി ചവിട്ടി തുടങ്ങി. സാധാരണ എൽഡിഎഫ് അഴിമതിക്കെതിരെ അല്പമെങ്കിലും സംസാരിച്ചിരുന്നത് സിപിഐ ആണ്. സിപിഐക്കാരാകട്ടെ പിണറായിവാദികളായി മാറിയതോടെ എല്ലാ തെറ്റിനെയും ന്യായീകരിക്കുന്നതിനാണ് സമയം കണ്ടെത്തിയത്. അഴിമതിയുടെ കാര്യത്തിലും അത് തന്നെയാണ് സംഭവിച്ചത്. അഴിമതി ആരോപണങ്ങൾ ഉയരുമ്പോഴൊക്കെ അതിനെ ന്യായീകരിക്കുന്ന ന്യായങ്ങളുമായിട്ടാണ് കാനം രാജേന്ദ്രൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ രംഗത്ത് വന്നിട്ടുള്ളത്. ഇപ്പോഴത്തെ പൂർണ്ണമായും സഹികെട്ട് സർക്കാരിനെതിരെ തിരിയാൻ സിപിഐ തുടങ്ങിയിരിക്കുന്നു. സിപിഐ ഭരിക്കുന്ന വകുപ്പുകളിൽ പോലും സിപിഎം പിടിമുറുക്കിയിരിക്കുന്നതായുള്ള പരാതികൾ നേരത്തെ ഉയർന്നിട്ടുണ്ട്. കാർഷിക സർവകലാശാലയിൽ മാസങ്ങളായി നടക്കുന്ന തൊഴിലാളി സമരം ഒത്തുതീർപ്പാക്കാൻ സിപിഎം ശ്രമിക്കാത്തത് സിപിഐയിൽ കടുത്ത അമർഷത്തിന് വഴിയൊരുക്കിയിരുന്നു. മാസങ്ങളായി കാർഷിക സർവകലാശാല പൂട്ടിയിരിക്കുകയാണ്. വകുപ്പിന്റെ ഇടപെടൽ ഉണ്ടായെങ്കിലും പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. താൽക്കാലിക ജോലിക്കാരെ പിരിച്ചുവിട്ടത് മുതലാണ് സിപിഎം കാർഷിക സർവകലാശാലയിൽ സമരം ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസം നടന്ന എൽഡിഎഫ് യോഗത്തിൽ സിപിഐ കടുത്ത നിലപാടുകളിലേക്ക് കടന്നതായി സൂചനകളാണ് നൽകിയത്. ജോലിയുണ്ട്, ജോലിക്കാരെ തരൂ സഖാവ് എന്ന ഉദ്ദേശത്തോടെ മേയർ ആര്യ രാജേന്ദ്രൻ അയച്ച കത്ത് പുറത്തായതോടെ സിപിഐയും വിട്ടിലായി. സിപിഎം മേയർ സിപിഎം സെക്രട്ടറിക്ക് അയച്ച കത്തിൽ തലയിട്ട് വഷളാക്കേണ്ടെന്നായിരുന്നു ആദ്യ സിപിഐ തീരുമാനം. എന്നാൽ കത്ത് വിവാദം കൈവിട്ടതും ഗവർണർ സർക്കാർ വെല്ലുവിളിയും കാരണം ഭരണം സ്തംഭനത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യത്തിലാണ് സിപിഐ നിലപാട് വ്യക്തമാക്കിയത്. എൽഡിഎഫ് യോഗത്തിൽ ചർച്ച ചെയ്യാതെ നടപ്പിലാക്കിയ പെൻഷൻ പ്രായം ഉയർത്തൽ മുതൽ മേയറുടെ കത്തുൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്തു. താൽക്കാലിക നിയമ വിഷയം പൊതുമധ്യത്തിൽ രൂക്ഷമായ വിമർശനത്തിന് വിധേയമായി കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ താൽക്കാലിക നിയമനങ്ങൾക്ക് സുതാര്യത വേണമെന്നാണ് സിപിഐ എൽഡിഎഫ് യോഗത്തിൽ ആവശ്യപ്പെട്ടത്. താൽക്കാലിക നിയമനങ്ങൾ പാർട്ടി നേരിട്ടാണ് നടത്തുന്നതെന്നും അതിന് ശക്തമായ രീതിയിൽ മാർഗരേഖയുണ്ടാകണമെന്നും സിപിഎമ്മിൽ ഒരു വിഭാഗം വാദിക്കുന്നുണ്ട്. താൽക്കാലിക നിയമനങ്ങൾക്ക് പണം കൈപ്പറ്റുന്നതും സജീവ പാർട്ടി പ്രവർത്തകരെ ഒഴിവാക്കി നേതാക്കളുടെ ബന്ധുക്കൾക്കാണ് നിയമനം നൽകുന്നതെന്നും സിപിഎം തലപൊക്കിയ ആരോപണങ്ങളുടെ ഭാഗമായാണ് മേയറുടെ കത്ത് പുറത്തുവന്നത്. താൽക്കാലിക നിയമനങ്ങളിൽ ഇനിയെങ്കിലും സുരക്ഷിത മാർഗം തേടിയില്ലെങ്കിൽ സർക്കാരും മുന്നണിയും ഏറെ അപമാനം സഹിക്കേണ്ടി വരുമെന്നും സിപിഐ ചൂണ്ടിക്കാട്ടി. മന്ത്രിസഭയിൽ വരുന്ന നയങ്ങളെയെല്ലാം അതേപടി അംഗീകരിക്കുന്നതിൽ നിന്നും വ്യത്യസ്ത നിലപാടുകളിലേക്ക് സിപിഐ മാറിയത് സിപിഎമ്മിലും അങ്കലാപ്പുണ്ടാക്കിയിട്ടുണ്ട്. മാധ്യമങ്ങളെ നിയന്ത്രിക്കാനായി കൊണ്ടുവന്ന ബില്ല് സർക്കാർ ഓർഡിനൻസായി ഇറക്കാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ മാധ്യമ നിയന്ത്രണത്തിന് തൽക്കാലം ബില്ലും ഓർഡിനൻസും വേണ്ടെന്ന നിലപാടാണ് മന്ത്രിസഭാ യോഗത്തിൽ സിപിഐ എടുത്തത്. കാരണം ഇപ്പോൾ തീച്ചൂളയിൽ നിൽക്കുന്ന സർക്കാരിന് മാധ്യമ നിയന്ത്രണം എന്ന ബില്ല് കൂടി വന്നാൽ കടുത്ത പ്രതിസന്ധിയെ നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പാണ് സിപിഐ മന്ത്രിമാർ നൽകിയത്. കേരള വിഷയത്തിൽ ഇടപെട്ട സിപിഐ കേന്ദ്ര നേതാവ് ആനി രാജയെ പോലും പിണറായിക്കായി തള്ളിപ്പറഞ്ഞ കാനം രാജേന്ദ്രനും പാർട്ടിയും സർക്കാരും നയങ്ങളെയും പ്രവർത്തനങ്ങളെയും എതിർക്കുന്ന തരത്തിലേക്ക് മാറിയിരിക്കുകയാണ്. മുൻമന്ത്രി എം മണിയാണ് ആനി രാജയെ അധിക്ഷേപിക്കുന്ന തരത്തിൽ സംസാരിച്ചത്. എം മണിയിൽ നിന്ന് ആനി രാജയ്ക്ക് അന്ന് സിപിഐ സംരക്ഷണം നൽകിയിരുന്നില്ല, പകരം അവരെ തള്ളിപ്പറയുകയാണ് കാനം ചെയ്തത്. എന്നാൽ ഇപ്പോൾ സ്ഥിതിഗതികളാക്കി മാറി സിപിഐ നേതാക്കളും പൊതുജനമധ്യത്തിൽ അപമാനിതരായി മാറുന്നുവെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ കടുത്ത നടപടിയിലേക്ക് പാർട്ടി നീങ്ങുന്നത്. ഗവർണർ വിഷയത്തെ സർക്കാർ അനാവശ്യ വിവാദങ്ങളിൽ പെടുത്തിയെന്ന അഭിപ്രായവും സിപിഐ ഉന്നയിക്കുന്നുണ്ട്. രമ്യമായി പരിഹരിക്കാവുന്ന വിഷയങ്ങളെ അത് സങ്കീർണമാക്കിയെന്നും അതുമാത്രമല്ല വിസിമാരുടെ നിയമനം കോടതി നടപടികളിലേക്ക് കടന്ന സാഹചര്യത്തിൽ കേസ് നീണ്ടുപോയാൽ കാര്യങ്ങൾ സർക്കാരിന്റെ കൈപ്പിടിയിൽ നിൽക്കില്ലെന്നും മനസ്സിലാക്കുന്നുണ്ട്. പോലീസ് നിയമ ഭേദഗതിയിൽ മാറ്റം വരുത്തി അത് മാധ്യമങ്ങളെ നിയന്ത്രിക്കാനുള്ള നിയമമാക്കി മാറ്റാനാണ് ശ്രമിക്കുന്നതെന്ന വിവരം ആദ്യം പുറത്തെത്തിച്ചതും സിപിഐ ആണ്. മാധ്യമ നിയന്ത്രണ ബില്ല് തൽക്കാലം നടപ്പിലാക്കേണ്ടെന്ന് മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനിച്ചത് കടുത്ത പ്രതിഷേധത്തെ തുടർന്നെന്ന് ആരോപണം ഉയരുന്നുണ്ട്. സർക്കാർ എല്ലാ അർത്ഥത്തിലും പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ബില്ല് അവതരിപ്പിക്കാനോ ഓർഡിനൻസ് ഇറക്കാനോ കഴിയാത്ത സാഹചര്യമാണ്. മന്ത്രിസഭാ യോഗത്തിലും സിപിഐ അംഗങ്ങൾ ബില്ലിനെ ശക്തമാക്കി എതിർത്തു. പോലീസ് നിയമ ഭേദഗതിയാണ് പേരെങ്കിലും ശരിക്കും മാധ്യമങ്ങളുടെ വായ മൂടിക്കെട്ടുന്ന ബില്ലായിരിക്കുമെന്ന പരക്കെ ആക്ഷേപമുണ്ട്. അതുമാത്രമല്ല കേരളത്തിൽ അത്തരം ഒരു ബില്ല് കൊണ്ടുവന്നാൽ മറ്റ് സംസ്ഥാനങ്ങളും ഇതേ മാതൃക പിന്തുടരാൻ സാധ്യതയുണ്ടെന്നും സിപിഐ മന്ത്രിമാർ വാദിച്ചതായാണ് അറിയുന്നത്. മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കും മുൻ മന്ത്രിമാർക്കുമെതിരെ ഉയരുന്ന ആരോപണങ്ങൾ സോഷ്യൽ മീഡിയ അതിശക്തമായി പ്രചരിക്കുന്നുണ്ട്. ഈ പ്രത്യേക സാഹചര്യത്തിൽ മാധ്യമങ്ങളെ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് തോന്നലിലാണ് പോലീസ് നിയമ ഭേദഗതി കൊണ്ടുവന്നത്. എന്നാൽ പോലീസ് നിയമ ഭേദഗതിയിൽ മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന തരത്തിൽ IPC 292 ഭേദഗതി ചെയ്യുകയാണുണ്ടായത്. ജോലി ഒഴിവുണ്ട്, ആളെ തരൂ സഖാവ് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് മേയർ ആര്യ രാജേന്ദ്രൻ ജില്ലാ സെക്രട്ടറി അനവൂർ നാഗപ്പന് കത്തെഴുതിയത്. ഈ കത്ത് പാർട്ടി വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിൽ സജീവമായി പ്രചരിച്ചിരുന്നു. ബ്രാഞ്ച് സെക്രട്ടറിമാർ ജോലി ആവശ്യമുള്ളവരുടെ ലിസ്റ്റും തയ്യാറാക്കിയിരുന്നു. അതിനിടെയാണ് കത്തിന്റെ കോപ്പി പുറത്തായത്. സിപിഎമ്മിന്റെ നഗരപരിധിയിലുള്ള ഏരിയ കമ്മിറ്റി സെക്രട്ടറിയാണ് കത്ത് തയ്യാറാക്കി ആനവൂരിന് നൽകിയത്. ഇത്തരത്തിൽ കോർപ്പറേഷനിൽ നടക്കുന്ന കാര്യങ്ങൾ പാർട്ടിയെ അറിയിക്കാനും പാർട്ടിയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് കോർപ്പറേഷൻ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനുമാണ് ജില്ലാ കമ്മിറ്റി തന്നെ
ഈ ഏരിയ സെക്രട്ടറിയെ കോർപ്പറേഷൻ സെല്ലിന്റെ ചുമതലക്കാരനായി നിയമിച്ചിരിക്കുന്നത്. അദ്ദേഹം ജില്ലാ കമ്മിറ്റി ഓഫീസിലിരുന്നാണ് കത്ത് തയ്യാറാക്കി സെക്രട്ടറിക്ക് കൈമാറുന്നതെന്നും സൂചനകൾ വരുന്നുണ്ട്. എന്നാൽ ജില്ലാ സെക്രട്ടറി വിശ്വസ്തരായ പാർട്ടി ഗ്രൂപ്പുകളിലേക്കാണ് കത്തിന്റെ പകർപ്പ് അയച്ചത്. കത്ത് അതേപടിയാണ് അയച്ചത്. ജില്ലാ സെക്രട്ടറിയുടെ കത്ത് കിട്ടാത്ത CPM ഗ്രൂപ്പുകാർ മറ്റുള്ളവരിൽ നിന്നും കത്ത് സംഘടിപ്പിച്ചാണ് മാധ്യമങ്ങൾക്ക് കൈമാറിയതെന്നുമുള്ള സൂചനകൾ അനുസൃതമായി തെളിവുകളും പുറത്തുവരുന്നുണ്ട്. എന്തായാലും CPMനും ജില്ലാ സെക്രട്ടറിക്കും മേയർക്കും കത്തിനെ കുറിച്ചും കത്ത് എഴുതാൻ നിയോഗിച്ച ആളിനെ കുറിച്ചും വ്യക്തമായ ധാരണയുണ്ടെന്നാണ് അറിയുന്നത്. ആര്യ രാജേന്ദ്രന്റെ അറിവോടെയാണ് കത്ത് തയ്യാറാക്കിയതെന്ന് വ്യക്തമാണ്. പോലീസിനോട് കേസെടുക്കാൻ ഇതുവരെ ആവശ്യപ്പെട്ടില്ലെന്നാണ് സംഭവത്തിന്റെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നുണ്ട്. ക്രൈംബ്രാഞ്ചിനോട് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ മാത്രമാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. കത്ത് വിവാദത്തിൽ CPM നിലപാടിലെ ദുരൂഹതയും CPI ഉന്നയിച്ചു. കത്ത് വ്യാജമാണെങ്കിൽ FIR ഇട്ട് കേസെടുക്കാൻ നിർദ്ദേശം നൽകണമെന്ന ആവശ്യമാണ് ഉയർന്നത്. വ്യാജ കത്തല്ലെന്ന് ബോധ്യമുണ്ടെങ്കിൽ വിവാദത്തിൽ നിന്ന് തലയുരാനുള്ള നടപടികൾക്ക് ആക്കം കൂട്ടുമെന്ന അഭിപ്രായമാണ് അവർക്കുള്ളതെന്നറിയുന്നു. CPI മന്ത്രിമാരുടെ വകുപ്പുകളിലെ താൽക്കാലിക നിയമനങ്ങളിലും CPM കൈകടത്തുന്നതും വിമർശന വിധേയമായിരിക്കുകയാണ്. ബഫർ സോൺ മേഖല അടയാളപ്പെടുത്തുന്ന കാര്യത്തിലും അഭിപ്രായം വ്യത്യാസം തുടരുകയാണ്. ഇനിയെങ്കിലും നിലപാടുകൾ കടുപ്പിച്ചില്ലെങ്കിൽ സർക്കാരും CPM പാർട്ടിയും ഉണ്ടാക്കുന്ന സകല കുഴപ്പങ്ങളുടെയും ഊട്ടുത്തരവാദിത്തം CPIയും ഏറ്റെടുക്കേണ്ടി വരുമെന്ന സൂചനകളാണുള്ളത്. CPI ഒഴികെ മറ്റ് ഘടക കക്ഷികളൊന്നും വലിയ പ്രതികരണങ്ങളൊന്നും ഉയർത്തിയിട്ടില്ല. ഘടകകക്ഷികളുടെ വകുപ്പുകളും CPM പ്രാദേശിക നേതാക്കളുടെ കയ്യിലാണ്. ഘടകകക്ഷി വകുപ്പുകളിലെ താൽക്കാലിക നിയമങ്ങളും സ്വാഭാവികമായും നടത്തുന്നത് CPM നേതൃത്വം തന്നെയാണ്. CPIയുടെ കളമാറ്റം CPM കമ്മിറ്റികൾ ചർച്ച ചെയ്യേണ്ടി വരുന്ന അവസ്ഥയാണ്. സ്വപ്ന സുരേഷ് ഉന്നയിച്ച ആരോപണങ്ങളിൽ CPM മന്ത്രിമാരും നേതാക്കളും മാത്രമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. എന്നിട്ടും CPIയും കാനവും സ്വപ്നയുടെ ആരോപണങ്ങളെ തള്ളിക്കളയുകയാണുണ്ടായത്. എന്നാൽ ഇനി അങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന സന്ദേശമാണ് മന്ത്രിസഭാ യോഗത്തിലും ഇടതുമുന്നണി യോഗത്തിലും CPI കൈക്കൊണ്ടത്.